പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം നമ്മുടെ രാജ്യത്ത് ജനാധിപത്യ ബോധവും രാജ്യത്തെ നീതിബോധവുമുള്ള ജനസമൂഹത്തെ ആകമാനം ഞെട്ടിപ്പിക്കുന്ന ഒരു കോടതി വിധി ആണ് അഹമ്മദാബാദ് സ്ഫോടനവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ വിചാരണയ്ക്കൊടുവിൽ ഏതാണ്ട് 13 വർഷത്തിലേറെ നീണ്ട വിചാരണയ്ക്കൊടുവിൽ നടന്ന കോടതി വിധി. നമ്മുടെ രാജ്യത്ത് സ്ഫോടനങ്ങളും ഭീകരാക്രമണങ്ങളും ക്രിമിനൽ പ്രവർത്തനങ്ങളും നടത്തുന്നവർ ശിക്ഷിക്കപ്പെടണം എന്നതിൽ രാജ്യത്തെ ഒരു ജനങ്ങൾക്കും തർക്കമുണ്ടാവുകയില്ല. അതേസമയം ലോകത്തെ തന്നെ ഏറ്റവും മികച്ച ഭരണഘടനയും നീതി നിർവഹണ സിസ്റ്റവും കടലാസുകളിൽ ഉള്ള രാജ്യമാണ് ഇന്ത്യ. നമ്മുടെ രാജ്യത്തെ നീതി വ്യവസ്ഥയുടെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്നതാണ്. പക്ഷേ കഴിഞ്ഞ കുറച്ചു കാലമായി നമ്മുടെ രാജ്യത്ത് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് ആയിരക്കണക്കിന് നിരപരാധികളായ ചെറുപ്പക്കാർ പല കേസുകളിലും പ്രതി ചേർക്കപ്പെട്ട് വർഷങ്ങളോളം ജയിലറയ്ക്കുള്ളിൽ ജീവിതം ഹോമിക്കപ്പെട്ട ശേഷം 15, 13, 20 ഒക്കെ വർഷങ്ങൾ കഴിഞ്ഞ് പുറത്തേക്ക് വരുന്ന നിരപരാധികളായെന്ന് വിധി വാങ്ങി പുറത്തേക്ക് വരുന്ന കാഴ്ചയാണ്. ഇത്രയും കാലത്തെ അവരുടെ ജീവിതം, ഇത്രയും കാലത്തെ അവരുടെ ജീവിതത്തിലെ ഏറ്റവും വസന്തങ്ങൾ, ഇതെല്ലാം നഷ്ടപ്പെട്ട ഒരു വലിയ വിഭാഗം ജനങ്ങൾ നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ തന്നെയുണ്ട്. ഞാൻ അഹമ്മദാബാദ് കേസ് സംബന്ധിച്ച് അതിൻ്റെ വിശദ വിവരങ്ങളിലേക്ക് വരാം. 2008 ജൂലൈ 26 ഗുജറാത്തിലെ അഹമ്മദാബാദിൽ സ്ഫോടന പരമ്പര ഉണ്ടാകുന്നത്. വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ ഒരു 1.5 മണിക്കൂറിനുള്ളിൽ 21 സ്ഫോടനങ്ങളാണ് നഗരത്തിലെ വിവിധ ഭാഗങ്ങളിൽ ഉണ്ടായത്. നിരവധി ആളുകൾക്ക് പരിക്കേൽക്കുകയും 56 പേർ മരിക്കുകയും ചെയ്ത ഒരു വലിയ രാജ്യത്തെ ഞെട്ടിച്ച നടുക്കിയ സ്ഫോടനമാണിത്. ഈ സ്ഫോടന പരമ്പരയ്ക്ക് ശേഷം പോലീസ് മീഡിയകൾക്ക് സ്ഫോടനം നടക്കുന്നതിന് 5 മിനിറ്റ് മുമ്പും ഒരു ഇമെയിൽ സന്ദേശം ലഭിച്ചു. അതിനുശേഷവും മീഡിയകൾക്ക്, പോലീസ് അധികൃതർക്കെല്ലാം ഒരു ഇമെയിൽ സന്ദേശം ലഭിച്ചു. ഇന്ത്യൻ മുജാഹിദീൻ എന്ന സംഘടനയുടെ പേരിലാണ് ഇമെയിൽ സന്ദേശം ലഭിച്ചത്. ഗോദ്ര കലാപത്തിൻ്റെ ഇരകൾക്ക് വേണ്ടി ഞങ്ങൾ വളരെ കുറഞ്ഞ സമയം കൊണ്ട് പ്രതികാരം ചെയ്തതാണ് എന്നതാണ് ആ ഇമെയിൽ മെസ്സേജിൻ്റെ സാരം. അങ്ങനെ ഒരു ഇമെയിൽ മെസ്സേജിൽ നിന്നാണ് യഥാർത്ഥത്തിൽ ഈ കേസ് രൂപപ്പെടുന്നത്. ഈ ഇമെയിൽ മെസ്സേജിൻ്റെ ഉറവിടം യഥാർത്ഥത്തിൽ കെന്നത്ത് ഹേവാർഡ് എന്ന ഒരു അമേരിക്കൻ പൗരൻ്റെ അടുത്തേക്കാണ് ഇത് ചെല്ലുന്നത്. ഇതിൻ്റെ ഉറവിടം പരിശോധിച്ച നമ്മുടെ അന്വേഷണ സംവിധാനങ്ങൾ എത്തിയത് കെന്നത്ത് ഹേവാർഡ് എന്ന ബോംബെയിൽ നിൽക്കുന്ന ഒരു അമേരിക്കൻ പൗരൻ്റെ അടുത്തേക്കാണ് എത്തിയത്. അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ കമ്പ്യൂട്ടറിൽ നിന്നാണ് ഇമെയിൽ സന്ദേശം പോയത്. അപ്പോൾ ഈ കെന്നത്ത് ഹേവാർഡ് എന്ന വ്യക്തിയെ പോലീസ് തുടക്കത്തിൽ ചോദ്യം ചെയ്തു. അപ്പോൾ മുംബൈയിലെ ATS ആണ് കസ്റ്റഡിയിലെടുത്തത്. ATSൻ്റെ അന്നത്തെ തലവൻ രക്തസാക്ഷിയായ ഹേമന്ത് കർക്കരെയാണ്. ആ ഹേമന്ത് കർക്കരെ ഇദ്ദേഹത്തെ ചോദ്യം ചെയ്യുകയും തുടക്കത്തിൽ പോളിഗ്രാഫ് ടെസ്റ്റിന്, പിന്നീട് നാർക്കോട്ടിക് അനാലിസിസിനും വിധേയനാക്കിയ ശേഷമാണ് അദ്ദേഹം ഇതിൽ കുറ്റവാളിയാണോ അല്ലയോ എന്ന് തീരുമാനിക്കാൻ കഴിയുക എന്ന നിഗമനത്തിലെത്തി. അദ്ദേഹത്തിൻ്റെ നുണപരിശോധന കഴിഞ്ഞു. അതിൻ്റെ റിസൾട്ട് വരുന്നതിന് മുമ്പ്
അത് കാർക്കരയുടെ കയ്യിലെത്തുന്നതിന് മുമ്പ് തന്നെ ഇദ്ദേഹത്തിൻ്റെ നുണപരിശോധനാ ഫലം വരികയും ഇദ്ദേഹം നിരപരാധിയാണ് എന്ന് പറയുകയും ചെയ്തുകൊണ്ട് വളരെ പെട്ടെന്ന് ഇദ്ദേഹത്തെ അമേരിക്കയിലേക്ക് മടങ്ങാൻ അനുവദിക്കുകയാണ് ചെയ്തത്. ഡീറ്റെയിലായി അദ്ദേഹത്തെ ചോദ്യം ചെയ്യാനോ അദ്ദേഹത്തിൻ്റെ നുണപരിശോധനാ ഫലം അപ്പോൾ ഈ കേസിൻ്റെ മുംബൈയിൽ ഈ കെന്നത്ത് ഹേവാർഡിനെ ചോദ്യം ചെയ്ത ഹേമന്ത് കർക്കരയുടെ മുമ്പിൽ എത്താനോ കഴിഞ്ഞില്ല. അപ്പോൾ ഇങ്ങനെ ഈ കേസ് പിന്നീട് ഈ കേസ് അന്വേഷണം മുൻ സിമി പ്രവർത്തകരിലേക്ക് നീളുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ഈ കേസിൽ 77 പേരാണ് പിന്നീട് പ്രതി ചേർക്കപ്പെട്ടത്. ഈ പ്രതി ചേർക്കപ്പെട്ടവരിൽ 7 പേർ ഈ സ്ഫോടനം നടക്കുന്ന സമയത്ത് മറ്റൊരു കേസിൽ പ്രതിയായി ജയിലിലുണ്ടായിരുന്ന ആളുകളാണ്. അതിൽപ്പെട്ടവരാണ് മലയാളികളായ ശിബിലിയും ഷാദുലിയും അൻസാർ നദ്വിയും. ഈ ശിബിലി ഒരു ടാറ്റ എലക്സി എന്ന് പറയുന്ന ഒരു ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഒരു IT സ്ഥാപനത്തിലെ എൻജിനീയറായി ജോലി ചെയ്യുന്ന വ്യക്തിയാണ്. അദ്ദേഹം ഇൻഡോറിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുക എൻ്റെ വീട്ടിൽ അദ്ദേഹത്തെ സന്ദർശിക്കാനെത്തിയ അതായിരുന്നു അദ്ദേഹത്തിൻ്റെ സഹോദരൻ ഷാദുലിയും അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് അൻസാർ നദ്വിയും. ഈ 3 ആളുകളെയും ഒന്നിച്ചാണ് ഈ മറ്റൊരു ഇൻഡോർ സ്ഫോടനത്തിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടത്. ഇവർ ഈ ശിബിലിയെ അറസ്റ്റ് ചെയ്യാൻ വന്നപ്പോൾ വീട്ടിലുണ്ടായിരുന്ന 2 പേരെ കൂടി അറസ്റ്റ് ചെയ്യുകയാണ് യഥാർത്ഥത്തിൽ അന്ന് പോലീസ് ചെയ്തത്. അപ്പോൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഉള്ള അന്വേഷണത്തിൻ്റെ ഭാഗമായി അറസ്റ്റിൻ്റെ ഭാഗമായി ഇവർ ഇൻഡോർ ജയിലിലായിരുന്ന സമയത്താണ് ഈ സ്ഫോടനം നടക്കുന്നത്. എന്ന് മാത്രമല്ല, ഈ സ്ഫോടനം നടക്കുന്നതിന് തൊട്ട് മുമ്പുള്ള ദിവസം മഹാരാഷ്ട്ര ATS മറ്റൊരു സബർബൻ ട്രെയിൻ സ്ഫോടന കേസിലെ മുംബൈ സബർബൻ ട്രെയിനിലുണ്ടായ സ്ഫോടനത്തിൻ്റെ കേസിൽ ഇവരുടെ സംശയിക്കപ്പെട്ടുകൊണ്ട് ഇവരെ പ്രത്യേകിച്ച് ശിബിലിയെ മുംബൈയിൽ ഹാജരാക്കുകയും അദ്ദേഹത്തെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്ന അതിൻ്റെ നാർക്കോട്ടിക് പരിശോധനയും പോളിഗ്രാഫ് പരിശോധനയും നടത്തിയ സമയം അതിൻ്റെ തൊട്ട് പിറ്റേ ദിവസമാണ് അഹമ്മദാബാദ് സ്ഫോടനം നടക്കുന്നത്. അപ്പോൾ ജയിലിൽ 6 മാസമായി കഴിയുന്നത് ഇവരെ കസ്റ്റഡിയിലെടുത്തത് 2008 മാർച്ച് മാസത്തിലാണ്. 2008 മാർച്ച് മാസത്തിൽ കസ്റ്റഡിയിലെടുക്കപ്പെട്ട ഇവർ 2008 ജൂലൈ 26 അഹമ്മദാബാദിലെ സ്ഫോടനം നടത്തി എന്ന് പറഞ്ഞാൽ അത് സാമാന്യ ബുദ്ധിക്ക് വിശ്വസിക്കാൻ കഴിയുകയില്ല. അത് ലോകത്തൊരു നീതിബോധമുള്ള ഒരാൾക്കും വിശ്വസിക്കുവാൻ കഴിയുന്ന ഒരു കാര്യമല്ല. അപ്പോൾ ആ നിലയ്ക്ക് അങ്ങനെയൊക്കെ പല ആളുകളെയും പ്രതി ചേർക്കപ്പെട്ടുകൊണ്ടാണ് ഈ കേസ് മുന്നോട്ട് പോയത്. ഒരുപക്ഷെയൊക്കെ സ്ഫോടനവുമായി ബന്ധമുള്ളവരും ഇല്ലാത്തവരുമൊക്കെ ഉണ്ടാകാം. പക്ഷേ ഈ കേസിൻ്റെ വിചാരണ നിരവധി ജഡ്ജിമാർ മാറിയാണ് പ്രത്യേക കോടതി അതിവേഗ കോടതികളൊക്കെ സ്ഥാപിച്ചെങ്കിലും 9 ജഡ്ജിമാർ മാറിയാണ് ഈ കേസിൻ്റെ വിധി കേട്ടത്, ഈ വിചാരണ കേട്ടത്. അങ്ങനെ ഏറ്റവും ഒടുവിൽ RR പാട്ടീൽ അഹമ്മദാബാദിൻ്റെ പ്രത്യേക കോടതിയിലുള്ള RR പാട്ടീൽ എന്ന ജഡ്ജിയാണ് ഏറ്റവും അവസാനം ഈ കേസിൻ്റെ വിധി വരുന്നത്. ഈ കേസിൻ്റെ വിധി വളരെ വിചിത്രമായിട്ടുള്ളൊരു വിധിയാണ്. വളരെ നിരാശാജനകവും നിർഭാഗ്യകരവുമായിട്ടുള്ള വിധിയാണ്. ഇതിൽ ആദ്യം 28 പേരെ വെറുതെ വിടുന്നു. 28 പേരെ വെറുതെ വിടുന്നു എന്ന് പറഞ്ഞാൽ അവർ 13 വർഷം തങ്ങളുടെ ജീവിതം ജയിലിൽ ഹോമിക്കപ്പെട്ട് കഴിഞ്ഞ ശേഷമാണ് ഇവർ ഈ 28 പേരെ നിരപരാധികളായി വെറുതെ വിടുന്നത്. പിന്നീട് 38 പേർക്ക് വധശിക്ഷയും 11 പേർക്ക് ജീവപര്യന്തവുമാണ്. 38 പേർക്ക് വധശിക്ഷയിൽ മലയാളികളായ 3 പേരുണ്ട്. മലയാളികളായ ശിബിലിയും ഷാദുലിയും ഷറഫുദ്ദീൻ എന്ന 3 വ്യക്തികളാണ് ഈ 38 പേരിലുള്ളത്. ശേഷിച്ച മലയാളിയായ അൻസാർ നദ്വിക്ക് ജീവപര്യന്തവുമുണ്ട്. 3 മലയാളികളായ ആളുകൾ വെറുതെ വിടപ്പെട്ടവരിലുമുണ്ട്. അപ്പോൾ ഇങ്ങനെ ആണ് ഈ കേസിൻ്റെ വിധി. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് 38 പേർക്ക് വധശിക്ഷ, കൂട്ട വധശിക്ഷയ്ക്കുള്ള വിധിയാണ് വരുന്നത്. ഇന്ത്യയിലെ അന്താരാഷ്ട്ര മാനമുള്ള രാജീവ് ഗാന്ധി വധക്കേസിൽ പോലും 26 പേർക്കാണ് തുടക്കത്തിൽ വധശിക്ഷ വിധിച്ചതെങ്കിലും അവസാനം വിചാരണ അപ്പീൽ കോടതി ഏറ്റവും ഒടുവിൽ സുപ്രീം കോടതി 4 പേരായി പരിമിതപ്പെടുത്തുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. അപ്പോൾ അന്താരാഷ്ട്ര മാനമുള്ള രാജീവ് ഗാന്ധി വധക്കേസിൽ പോലും ഇത്രയധികം പേർക്ക് വധശിക്ഷ വിധിച്ചിട്ടില്ല. അങ്ങനെയുള്ളൊരു സ്ഥലത്താണ് സ്വതന്ത്ര ഇന്ത്യയുടെ ബ്രിട്ടീഷ് ഇന്ത്യയിലാണ് ഇതൊക്കെ നടന്നുകൊണ്ടിരുന്നത്. ഇത്തരത്തിൽ യാതൊരു തത്വദീക്ഷയും ഇല്ലാതെ ജനങ്ങളെ തൂക്കിക്കൊല്ലാൻ വിധിച്ചുകൊണ്ടിരുന്നത് ബ്രിട്ടീഷ് ഇന്ത്യയിലാണ്.
ആ സമാനമായ അവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യത്തിൻ്റെ നീതി വ്യവസ്ഥയും എത്തിപ്പെടുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഈ കോടതി വിധിയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം. നമ്മുടെ രാജ്യത്ത് കേസന്വേഷണം യഥാർത്ഥത്തിൽ ഈ സ്ഫോടന കേസിൽ യഥാർത്ഥ പ്രതികളെ തന്നെയാണോ അറസ്റ്റ് ചെയ്തത് എന്നത് ഇനിയും നമുക്ക് അപ്പീൽ കോടതികളിലെ വിധികൾ കാത്തിരിക്കേണ്ടി വരും. ഇനിയും സമയമുണ്ട്, അപ്പീലിന് സമയമുണ്ട്, വിവിധങ്ങളായ ഹൈക്കോടതിയിൽ അപ്പീലിന് സമയമുണ്ട്, അതിനുശേഷം സുപ്രീം കോടതിയിൽ അപ്പീലിന് പോകാനുള്ള സന്ദർഭമുണ്ട്. ഇങ്ങനെ വധശിക്ഷ വിധിച്ചവരെ പോലും ഇന്ത്യയിലെ അപ്പീൽ കോടതി വെറുതെ വിട്ട ചരിത്രമുണ്ട്. പാർലമെൻറ്റ് ആക്രമണ കേസിൽ SIR ഗീലാനിക്ക് വധശിക്ഷ വിധിച്ചിരുന്നു വിചാരണ കോടതി. പക്ഷേ പിന്നീട് അദ്ദേഹത്തെ സുപ്രീം കോടതി വെറുതെ വിടുകയാണ് ചെയ്തത്. വധശിക്ഷ വിധിച്ച ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറായ SIR ഗീലാനി പിന്നീട് വെറുതെ വിടപ്പെടുകയും തിരിച്ച് വീണ്ടും ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ അധ്യാപകനായി സേവനമനുഷ്ഠിക്കുകയുണ്ട്. അദ്ദേഹം മരണം വരെ ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ അധ്യാപകനായി സേവനം അനുഷ്ഠിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്, നമ്മുടെ രാജ്യത്ത് നടന്നതാണ്. അതേപോലെ തന്നെ അക്ഷർധാൻ സ്ഫോടന കേസിൽ 2002 അക്ഷർധാൻ സ്ഫോടന കേസ് നടന്നത്. ഈ സ്ഫോടന കേസിൽ മൗലാന മുഫ്തി അബ്ദുൽ കയ്യൂം, അതുപോലെ തന്നെ ആദം സുലൈമാൻ അജ്മീരി, ചാന്ദ് ഖാൻ എന്നീ 3 പേർക്ക് വധശിക്ഷയും മറ്റ് 4 പേർക്ക് ജീവപര്യന്തം തടവും നൽകാൻ വിധിച്ചിരുന്നു. 2002 നടന്ന സംഭവത്തിൽ 2014 വരെ വിചാരണയും അപ്പീലുമെല്ലാം നീണ്ടു. ഒടുവിൽ സുപ്രീം കോടതി ഇവരെ എല്ലാം വെറുതെ വിട്ടു. ഈ മുഴുവൻ പ്രതികളെയും, വധശിക്ഷയ്ക്ക് വിധിച്ച 3 പ്രതികളെയും ജീവപര്യന്തത്തിന് വിധിച്ച 4 പ്രതികളെയും വെറുതെ വിട്ടു. ഇപ്പോൾ അതിനുശേഷം 2017 മറ്റൊരാളെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ കേസിൽ അറസ്റ്റ് ചെയ്തത് അബ്ദുൾ റാഷിദ് അജ്മീരി എന്ന വ്യക്തിയാണ്. 2017 അറസ്റ്റ് ചെയ്തത്. 2002 നടന്ന സ്ഫോടനത്തിൽ 2014 വരെ മറ്റ് ചിലരെ കുറ്റവാളികളായി വിധിക്കപ്പെടുകയും വധശിക്ഷയ്ക്ക് വരെ വിധിക്കപ്പെടുകയും ചെയ്ത ശേഷം 2014 നിരപരാധികളായി എന്ന് കണ്ട് വെറുതെ വിട്ട് അതിനുശേഷം മറ്റൊരാളെ 2017 അറസ്റ്റ് ചെയ്തു. അദ്ദേഹത്തിൻ്റെ വിചാരണ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കുറ്റവാളിയാണോ അല്ലയോ എന്നത് വിചാരണയ്ക്കൊടുവിൽ മാത്രമാണ് നമുക്ക് തീരുമാനിക്കാൻ കഴിയുന്നത്. നമ്മുടെ രാജ്യത്ത് പ്രഗ്യാ സിംഗ് ഠാക്കൂർ എന്ന് പറയുന്ന ഒരു MP ഉണ്ട്. ഈ പ്രഗ്യാ സിംഗ് ഠാക്കൂർ മാലേഗാവ് സ്ഫോടനമടക്കം, സംജോത എക്സ്പ്രസ് സ്ഫോടനമടക്കം, മക്ക മസ്ജിദ് സ്ഫോടനമടക്കം നിരവധി സ്ഫോടന കേസുകളിൽ പ്രതി ചേർക്കപ്പെട്ട വ്യക്തിയാണ്. ഇന്നും അവരുടെ പേരിൽ മാലേഗാവ് സ്ഫോടന കേസിലെ അന്തിമവിധി വന്നിട്ടില്ല. ഇപ്പോൾ ജാമ്യത്തിലാണ്. അങ്ങനെയുള്ള ഈ മാലേഗാവ് സ്ഫോടന കേസിൻ്റെ ഒരു വലിയ ചരിത്രമുണ്ട്. മാലേഗാവ് സ്ഫോടന കേസിൽ ആദ്യം കുറച്ച് മുസ്ലിം ചെറുപ്പക്കാരെ സിമി, ഇന്ത്യൻ മുജാഹിദീൻ തുടങ്ങിയ ബന്ധങ്ങൾ ആരോപിച്ചുകൊണ്ട് അറസ്റ്റ് ചെയ്യുകയും അവരാണ് പ്രതികളെന്ന് കണ്ട് വിചാരണ ആരംഭിക്കാൻ തുടങ്ങുന്ന സന്ദർഭത്തിലാണ് മഹാരാഷ്ട്ര ATS അന്വേഷിച്ച്, ഹേമന്ത് കർക്കറുടെ നേതൃത്വം അന്വേഷിച്ച് ഇത് സ്വാമി അസീമാനന്ദയും അതുപോലെ പ്രഗ്യാ സിംഗ് ഠാക്കൂറും കേണൽ പുരോഹിതും അടങ്ങുന്ന മറ്റൊരു ഹിന്ദുത്വ ഭീകരവാദികളുടെ സ്ഫോടനമാണ് എന്ന് കണ്ടെത്തുന്നത്. അത് സംജോത എക്സ്പ്രസ് സ്ഫോടനത്തിലും മക്ക മസ്ജിദ് സ്ഫോടനത്തിലും നന്ദേഡ് സ്ഫോടനത്തിലും സമാനമായി ഇതേ ടീം തന്നെയാണ് നടത്തിയത് എന്ന നിഗമനത്തിൽ എത്തുകയും ചെയ്തു. ആ സന്ദർഭത്തിലാണ് മുംബൈ ഭീകരാക്രമണം ഉണ്ടാകുന്നതും ഹേമന്ത് കർക്കറെ രക്തസാക്ഷിയാകുന്നതും. അതുകൊണ്ട് തന്നെ മറ്റ് സ്ഫോടന കേസുകളിലേക്ക് ഈ ടീമിൻ്റെ അന്വേഷണം, ഈ ടീമിനെക്കുറിച്ചുള്ള അന്വേഷണം നീണ്ടുപോയിട്ടില്ല. അപ്പോൾ മുസ്ലിങ്ങളെ പ്രതി ചേർക്കപ്പെട്ടിട്ടുള്ള പല സ്ഫോടന കേസുകളിലും ഹിന്ദുത്വ ഭീകരരാണ് യഥാർത്ഥ പ്രതികളെന്ന് കണ്ടെത്തിയിട്ടുണ്ട് ഇന്ത്യയിലെ അന്വേഷണ സംവിധാനം. പക്ഷേ നിങ്ങൾ നോക്കുക, എന്ത് തരത്തിലാണ് നീതി? യഥാർത്ഥത്തിൽ ജാമ്യമാണ് നീതി എന്നത് ശരിയാണ്. പ്രഗ്യാ സിംഗ് ഠാക്കൂർ ജാമ്യത്തിലാണ്. ജാമ്യം വേണ്ടതാണ്, അവർക്ക് ചികിത്സയ്ക്ക് ആണ് എന്നതാണ് പറയപ്പെടുന്നത്. എന്ത് കാര്യത്തിനായാലും ജാമ്യം കുറ്റവാളിയായി വിധിക്കപ്പെടുന്നത് വരെ നിരപരാധിയെ കണക്കാക്കേണ്ടതാണ്. പക്ഷേ ഈ രാജ്യത്ത് പലപ്പോഴും നിരപരാധികളായി പോലും പ്രതി ചേർക്കപ്പെടുന്ന മുസ്ലിം ചെറുപ്പക്കാർക്ക് ഈ ആനുകൂല്യം അനുവദിച്ച് കിട്ടുന്നില്ല എന്ന വലിയ ഒരു അപകടകരമായിട്ടുള്ളൊരു സ്ഥിതിവിശേഷം നമ്മുടെ നീതിന്യായ സംവിധാനത്തിൻ്റെ മുമ്പിൽ ഉണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ രാജ്യത്ത് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അഹമ്മദാബാദ് സ്ഫോടനത്തിലെ വിധി ഞെട്ടിപ്പിക്കുന്നതാണ് എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. രാജ്യത്ത് ഇന്ന് ഒരു അരക്ഷിതാവസ്ഥയാണ് മുസ്ലിം സമൂഹം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വംശീയ ഉന്മൂലനത്തിന് കോപ്പുകൂട്ടുന്ന സംഘ് പരിവാർ അവർ രാജ്യത്തിൻ്റെ അധികാരം, പ്രത്യേകിച്ച് തുടർഭരണം കിട്ടിയ ശേഷം രാജ്യത്തിൻ്റെ ഭരണഘടനയെ ദുർബലപ്പെടുത്തുകയും രാജ്യത്തിൻ്റെ മതേതരത്വത്തെ ഇല്ലാതാക്കുകയും ചെയ്തു. സംഘ് പരിവാറിൻ്റെ RSSൻ്റെ
ശത്രു പട്ടികയിൽ രാജ്യത്തിൻ്റെ ശത്രുക്കളെന്ന് RSS വിധി എഴുതിയ കൂട്ടരാണ് മുസ്ലിങ്ങൾ. അപ്പോൾ അങ്ങനെയുള്ള ശത്രു പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുള്ള മുസ്ലിങ്ങളെ ഉന്മൂലനം ചെയ്യാനുള്ള നീക്കങ്ങൾ ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. മറുഭാഗത്ത് സംഘപരിവാർ തന്നെ വംശീയതയിൽ അധിഷ്ഠിതമായിട്ടുള്ള ചാതുർവർണ്ണ്യത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു സാമൂഹ്യ ക്രമം സ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇത് രാജ്യത്തെ പിന്നോട്ട് നയിക്കുന്ന, രാജ്യം നേടിയ സ്വാതന്ത്ര്യത്തെയും അതിനുശേഷം കൊണ്ടുവന്ന മഹത്തായ ഭരണഘടനയെയും അതിൻ്റെ മൂല്യങ്ങളെയും ഇല്ലാതാക്കുന്ന സമീപനങ്ങൾ ഒരു ഭാഗത്തു കൂടി നടന്നുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് ഈ കോടതി വിധി വരുന്നത്. എന്ന് മാത്രമല്ല, കോടതി വിധി വന്ന സന്ദർഭങ്ങളൊക്കെ വളരെ കൃത്യമാണ്. രാജ്യത്ത് 5 സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. ഗുജറാത്തിൽ ഈ വർഷം അവസാനം തെരഞ്ഞെടുപ്പ് നടക്കും. ഗുജറാത്ത് സർക്കാരിൻ്റെ കാലാവധി ഈ വർഷം അവസാനിക്കും. ഇപ്പോൾ തന്നെ ഗുജറാത്ത് BJPയുടെ ട്വിറ്റർ പേജിൽ ഹേറ്റ് ക്യാമ്പയിൻ ആരംഭിച്ചിരിക്കുകയാണ്. വളരെ മോശമായ രീതിയിലുള്ള പദപ്രയോഗങ്ങൾ കൊണ്ട് മുസ്ലിം കമ്മ്യൂണിറ്റിയെ തന്നെ അധിക്ഷേപിക്കുന്ന രീതിയിൽ അഹമ്മദാബാദ് കോടതി വിധിയെ ആഘോഷിക്കുന്ന കാഴ്ചയാണ് ഒരു ഭാഗത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ നിലയ്ക്ക് വളരെ ഭീതിതമായിട്ടുള്ളൊരു സാമൂഹിക സാഹചര്യമുണ്ട്. അഹമ്മദാബാദ് കോടതി വിധിയെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തെ ഏറ്റവും വലിയ മുസ്ലിം സംഘടനയായ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കാളിത്തം ഉണ്ടായിരുന്ന ജമിയത്തുൽ ഉലമായ ഹിന്ദ് അവരാണ് അഹമ്മദാബാദ് സ്ഫോടന കേസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അധ്യക്ഷൻ അർഷദ് മദനി അദ്ദേഹം ഈ കേസിൻ്റെ അപ്പീൽ പോകുന്നതിനെക്കുറിച്ചും നിയമപോരാട്ടത്തെക്കുറിച്ചും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വിധി ഒരു സാമാന്യ നീതിക്ക് നിരക്കുന്നതല്ല എന്നാണ് ജമിയത്തുൽ ഉലമാ ഹിന്ദിനെ പോലുള്ള മതസംഘടനകൾ വിലയിരുത്തുന്നത്. അപ്പോൾ ഈ രാജ്യത്ത് അങ്ങനെയുള്ളൊരു സ്ഥിതിവിശേഷം ഈ രാജ്യത്തുണ്ട്. തീർച്ചയായും യഥാർത്ഥത്തിൽ നിരപരാധികൾ ശിക്ഷിക്കപ്പെടുമ്പോൾ, നിരപരാധികൾ വേട്ടയാടപ്പെടുമ്പോൾ, നിരപരാധികൾ ജയിലിലടയ്ക്കപ്പെടുമ്പോൾ യഥാർത്ഥത്തിൽ രക്ഷപ്പെടുന്നത് യഥാർത്ഥ അപരാധികളാണ്. അഹമ്മദാബാദ് സ്ഫോടന കേസിൽ മരിച്ച ആളുകൾക്ക് നീതി കിട്ടണം, അവരുടെ കുടുംബങ്ങൾക്ക് നീതി കിട്ടണം. മരിച്ച നാശനഷ്ടങ്ങളുടെ, അവർക്കുണ്ടായ നഷ്ടങ്ങളുടെ ഫലമാവുകയില്ലെങ്കിലും നീതി കിട്ടുക എന്നത് ഒരു സാമാന്യമായിട്ടുള്ള ഒരു കാര്യമാണ്, ഒരു രാജ്യം നിറവേറ്റി കൊടുക്കേണ്ടുന്ന കാര്യമാണ്. പക്ഷെ നീതി കിട്ടുക എന്നത് പാകമായ കഴുത്തുകളെ നോക്കി പിടിക്കുക എന്നതല്ല. തയ്യാറാക്കി വെച്ച കഴുമരത്തിന് കൃത്യതയുള്ള ആ കഴുമരത്തിലേക്ക് കടക്കാൻ കഴിയുന്ന, ആ കുടുക്കിലേക്ക് കടക്കാൻ കഴിയുന്ന കഴുത്തുള്ള ആളുകളെ തെരഞ്ഞു പിടിക്കുക എന്നതല്ല നീതി നിർവഹണ സംവിധാനം ചെയ്യേണ്ടത്. അത് നീതിയല്ല, അത് അനീതിയാണ്. അത് നമ്മുടെ രാജ്യത്തിൻ്റെ മൂല്യങ്ങൾക്ക് ചേർന്നതല്ല, രാജ്യത്തിൻ്റെ മതേതരത്വത്തിന് ചേർന്നതല്ല, രാജ്യത്തിൻ്റെ നിയമ സംവിധാനത്തിന് ചേർന്നതല്ല. ലോകത്തെ ഏറ്റവും മികച്ച ഭരണഘടന ആണ് എന്ന് അവകാശപ്പെടുന്ന ഇന്ത്യൻ ഭരണഘടനയുടെ മൂല്യങ്ങൾക്കും അതിൻ്റെ അടിസ്ഥാന തത്വങ്ങൾക്കും യോജിച്ചതല്ല. പക്ഷേ ഇവിടെ ഇപ്പോൾ സംഭവിച്ചതാണ്. യഥാർത്ഥത്തിൽ അഹമ്മദാബാദ് സ്ഫോടനത്തിൽ മരണപ്പെട്ടവർക്ക്, രാജ്യത്ത് ഈ സ്ഫോടനം മൂലം ഭീതി അനുഭവിച്ചവർക്ക്, ഈ രാജ്യത്തെ അസ്ഥിരപ്പെടുത്താൻ ശ്രമിക്കുന്ന ആളുകൾക്കെതിരെ നിലകൊള്ളുന്ന മതേതര ജനാധിപത്യ സമൂഹത്തിന് ഒക്കെ നീതി ലഭിച്ചിട്ടില്ല എന്നതാണ് വസ്തുത, പല സംഭവങ്ങളിലെന്ന പോലെ. അപ്പോൾ ഈ സംഭവത്തിലും അതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുന്നത് എന്ന് വിലയിരുത്തി. ഏതായാലും നീതിയെ സംബന്ധിച്ചുള്ള പ്രതീക്ഷകൾ കൈവിടേണ്ടതില്ല എന്നാണ് മുൻ ചില അനുഭവങ്ങൾ സൂചിപ്പിക്കുന്നത്. വളരെ താമസിച്ചാലും, വളരെ ഏറെ ദീർഘിച്ചാലും, കുറേയധികം പീഡനങ്ങൾ നമ്മുടെ ചെറുപ്പക്കാർ സഹിച്ചാലും ഒടുവിൽ നീതി എന്ന ശുഭപ്രതീക്ഷയാണ് നാം വെച്ചു പുലർത്തേണ്ടത് എന്നാണ് തോന്നുന്നത്. അപ്പീലുകൾ, മറ്റ് സംവിധാനങ്ങളൊക്കെ ഇനിയുമുണ്ട്. അത്തരത്തിലുള്ള നിയമ പോരാട്ടങ്ങൾ നടത്തുമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട ആളുകൾ, അവരുടെ ശിക്ഷ വിധിക്കപ്പെട്ടവരുടെ അഭിഭാഷകർ പറയുന്നത്. 3 മലയാളികളായ ആളുകൾ, 4 മലയാളികളായ ആളുകൾ ശിക്ഷ വിധിക്കപ്പെട്ടവരിലുണ്ട്. 3 പേർക്ക് വധശിക്ഷയും ഒരാൾ ജീവപര്യന്തവും ശിക്ഷിക്കപ്പെട്ടവരായി മലയാളികളുമുണ്ട്. അതിൽ 3 മലയാളികൾ നിരപരാധികളായി തിരിച്ച് നാട്ടിലേക്ക് വന്നിട്ടുമുണ്ട്. ശിക്ഷ വിധി 3 മലയാളികൾ, ഒരാൾ നാട്ടിലെത്തിയിട്ടുണ്ട്, മറ്റുള്ളവർ മറ്റു ചില കേസുകളിലുള്ളതുകൊണ്ട് നാട്ടിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഏതായാലും ഇതാണ് അഹമ്മദാബാദ് സ്ഫോടനം സംബന്ധിച്ചുള്ള വിധിയെക്കുറിച്ച് പറയാനുള്ളത്. നാം നമ്മുടെ ജനാധിപത്യത്തെ, നമ്മുടെ മതേതര സംവിധാനത്തെ വീണ്ടും നിർവചിക്കേണ്ടി വരികയാണ്. നമ്മുടെ രാജ്യത്ത് കരിനിയമങ്ങൾ സൃഷ്ടിക്കുന്നത്, രാജ്യത്ത് ഭീകര നിയമങ്ങൾ സൃഷ്ടിക്കുന്നത്, ഭരണഘടനാ വിരുദ്ധമായ നിയമങ്ങൾ സൃഷ്ടിക്കുന്നത് യഥാർത്ഥത്തിൽ രാജ്യത്തെന്നും വേട്ടയാടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തെ വീണ്ടും വീണ്ടും വേട്ടയാടാനാണ്. ഇത് നമ്മുടെ രാജ്യത്തിൻ്റെ മതേതരത്വത്തിനും ജനാധിപത്യത്തിനും ഭൂഷണമല്ല. ഇത്തരം
നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ സംഘപരിവാർ ഉന്നയിക്കുന്ന തരത്തിലേക്ക് നമ്മുടെ രാജ്യത്തെ എക്സിക്യൂട്ടീവ് കടന്നുപോയിരിക്കുന്നു. മുദ്രവെച്ച കവറിൽ നടക്കുന്ന ജുഡീഷ്യറി ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ജുഡീഷ്യറി മുദ്രവെച്ച കവറുകളെ ആശ്രയിക്കുന്നു. സുതാര്യമായ വിചാരണകൾ പോലും നടക്കുന്നില്ല. സുതാര്യമായ നീതി നിർവഹണ സംവിധാനം ഉണ്ടാകാത്ത ഒരു സ്ഥിതിവിശേഷമുണ്ട്. എങ്കിലും നമുക്ക് ശുഭപ്രതീക്ഷ പുലർത്താം. രാജ്യത്ത് മതേതരത്വത്തിലും ജനാധിപത്യത്തിലും ഉറച്ചു വിശ്വസിക്കുന്നവരാണ് രാജ്യത്തെ വലിയ വിഭാഗം ജനങ്ങൾ എന്നതുകൊണ്ട് ഇനിയും നീതി ലഭിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഏതായാലും അഹമ്മദാബാദ് സ്ഫോടനത്തിലെ വിധി ദൗർഭാഗ്യകരവും അത് നമുക്കൊക്കെ ഞെട്ടലുളവാക്കുന്നതുമാണ്. ഈ വിധിയിലൂടെ യഥാർത്ഥത്തിൽ സ്ഫോടനത്തിലെ ഇരയായ ആളുകൾക്ക് നീതി നിഷേധിക്കപ്പെടുകയാണ് ചെയ്തത്. യഥാർത്ഥ നീതി ഉണ്ടാകുന്നത് വരെ നിയമപോരാട്ടങ്ങളും ജനാധിപത്യ പോരാട്ടങ്ങളും തുടരട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.